നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ദില്ലിയിൽ ശസ്ത്രക്രിയയ്ക്കിടെ 14-കാരന്റെ വയറ്റിൽ നിന്ന് കണ്ടെത്തിയത് 65-ഓളം സാധനങ്ങൾ. 5 മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയയ്ക്കൊടുവിൽ കുട്ടി മരിച്ചു. കഴിഞ്ഞ ഒക്ടോബർ 28-നാണ് സംഭവം. UP ഹാത്രസ് സ്വദേശി ആദിത്യ ശർമ്മയാണ് മരിച്ചത്. ശ്വാസതടസ്സം അനുഭവപ്പെട്ടതിന് പിന്നാലെയാണ് കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തുടർന്ന് നടത്തിയ ശസ്ത്രക്രിയയിലാണ് 65-ഓളം സാധനങ്ങൾ കണ്ടെടുത്തത്. ഈ സാധനങ്ങൾ കുട്ടി മുൻപ് വിഴിഞ്ഞതാകാനാണ് സാധ്യതയെന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. ബാറ്ററികൾ, ചെയിനുകൾ, ബ്ലേഡ്, സ്ക്രൂ തുടങ്ങിയ വസ്തുക്കളാണ് കുട്ടിയുടെ വയറ്റിൽ നിന്ന് കണ്ടെത്തിയത്. 5 മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയയ്ക്കൊടുവിലാണ് 14-കാരൻ മരണത്തിന് കീഴടങ്ങിയത്. ശ്വാസതടസ്സവും അസ്വസ്ഥതയും ഉണ്ടായതോടെയാണ് ആഗ്രയിലെ ആശുപത്രിയിൽ കുട്ടിയെ പ്രവേശിപ്പിച്ചതെന്ന് പിതാവ് സഞ്ജീത് ശർമ്മ പറഞ്ഞു. ഉടൻ തന്നെ ജയ്പൂരിലെ ഒരു ആശുപത്രിയിലേക്ക് റഫർ ചെയ്തു. ടെസ്റ്റുകൾക്ക് ശേഷം ഒക്ടോബർ 19-ന് UPയിലേക്ക് മടങ്ങി. 2 ദിവസത്തിനു ശേഷം ആദിത്യയുടെ ശ്വാസതടസ്സം വീണ്ടും കൂടി. കുട്ടിയെ വീണ്ടും ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അലിഗഡിൽ നടത്തിയ CT സ്കാനിൽ മൂക്കിലുണ്ടായ തടസ്സം കണ്ടെത്തുകയും ഡോക്ടർമാർ വിജയകരമായി ആ തടസ്സം നീക്കുകയും ചെയ്തു. എന്നാൽ ഇതിന് പിന്നാലെ ആദിത്യയ്ക്ക് വയറുവേദന തുടങ്ങി. ഒക്ടോബർ 26-ന് അലിഗഡിൽ അൾട്രാസൗണ്ട്സ് പരിശോധന നടത്തി. ഇതിലാണ് 19 വസ്തുക്കൾ വയറിനുള്ളിൽ കുടുങ്ങിയതായി കണ്ടെത്തിയത്. ഉടൻ തന്നെ കുട്ടിയെ നോയിഡയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് റഫർ ചെയ്തു. നോയിഡയിൽ ഡോക്ടർമാർ നടത്തിയ പരിശോധനയിൽ കുട്ടിയുടെ വയറ്റിൽ 42 വസ്തുക്കൾ കണ്ടെത്തി. തുടർന്ന് അടിയന്തര വൈദ്യസഹായത്തിനായി ആദ്യത്തെ ഡൽഹിയിലെ സഫ്ദർജംഗ് ഹോസ്പിറ്റലിലേക്ക് മാറ്റി. അവിടെ സ്കാനിങ്ങിൽ ആകെ 65 വസ്തുക്കളുണ്ടെന്ന് സ്ഥിരീകരിച്ചു. ഇതിനിടെ കുട്ടിയുടെ ഹൃദയമെടുപ്പ് മിനിറ്റിൽ 280 ഉയർന്നു. ഒക്ടോബർ 27-ന് രാവിലെ 11 മുതൽ വൈകിട്ട് 4 വരെ സഫ്ദർജംഗ് ഹോസ്പിറ്റലിൽ ഡോക്ടർമാർ നടത്തിയ ശസ്ത്രക്രിയ കുട്ടിയുടെ വയറ്റിൽ നിന്ന സാധനങ്ങൾ ഒന്നൊന്നായി നീക്കം ചെയ്തുവെന്നും പിതാവ് പറയുന്നുണ്ട്. എന്നാൽ ആദ്യത്തേക്ക് വീണ്ടും വയറുവേദന ഉണ്ടായി. ഉടൻ തന്നെ 3 വസ്തുക്കൾ കൂടി നീക്കം ചെയ്തു. അടുത്ത ദിവസം തന്റെ മകൻ മരിച്ചുവെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കുടലിൽ അണുബാധ ഉണ്ടായതായി വ്യക്തമായെന്നും സഞ്ജീത് ശർമ്മ പറഞ്ഞു. ഹത്രസിലെ ഒരു ഫാർമ കമ്പനിയിലെ ജീവനക്കാരനാണ് ആദിത്യയുടെ പിതാവ്. ഏക മകനായിരുന്നു ആദിത്യ. അതിനിടെ നാളുകൾക്ക് മുമ്പ് കോയമ്പത്തൂരിൽ കഠിന വയറുവേദനയുമായി എത്തിയ 13-കാരിയുടെ വയറ്റിൽ നിന്ന് ഡോക്ടർമാർ 1/2 കിലോ മുടിയും ഷാമ്പുവിന്റെ പ്ലാസ്റ്റിക് കവറുകളും പുറത്തെടുത്തിരുന്നു. കോയമ്പത്തൂരിലെ VGM ആശുപത്രിയിലായിരുന്നു ഈ സംഭവം. കഠിനമായ വയറുവേദനയെ തുടർന്നായിരുന്നു പെൺകുട്ടി ആശുപത്രിയിൽ ചികിത്സയ്ക്ക് എത്തിയത്. ചികിത്സയുടെ ഭാഗമായി വയറ് സ്കാൻ ചെയ്തു നോക്കിയതിലൂടെ വയറിനുള്ളിൽ ഉരുണ്ടിക്കിടന്ന എന്തോ സാധനമുണ്ടെന്ന് കണ്ടെത്തി. തുടർന്ന് എൻഡോസ്കോപ്പി വഴി വയറിനുള്ളിലെ സാധനം പുറത്തെടുക്കാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടതോടെ ശസ്ത്രക്രിയ നടത്തുകയായിരുന്നു. ഈ ശസ്ത്രക്രിയ നടത്തിയപ്പോഴാണ് കുട്ടിയുടെ വയറിനുള്ളിൽ 1 കെട്ട് മുടിയും ഷാമ്പുവിന്റെ പ്ലാസ്റ്റിക് കവറുകളും കിട്ടിയത്. അടുത്ത ബന്ധുവിന്റെ മരണത്തിൽ വല്ലാതെ അസ്വസ്ഥതയായിരുന്ന കുട്ടി ഇടയ്ക്കിടെ മുടിയും പ്ലാസ്റ്റിക് കവറുകളും കഴിച്ചിരുന്നതായി ബന്ധുക്കൾ ഡോക്ടറോട് വ്യക്തമാക്കിയിരുന്നു. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത.